ഇന്ന് ഇവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഓറഞ്ചിൻ്റെ തൊലി വച്ചിട്ടുള്ള ഒരു വ്യത്യസ്ത രുചിയിലുള്ള ഒരു കറിയാണ്. അത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഓറഞ്ചിൻ്റെ തൊലി വെച്ചിട്ടുള്ള കറി തയ്യാറാക്കാനായിട്ട് ഞാൻ ഓറഞ്ചിൻ്റെ തൊലി എടുത്തിട്ടുണ്ട്. ഒരു 3 ഓറഞ്ചിൻ്റെ തൊലിയുണ്ട്. ഇതിൻ്റെ അകത്തെ ഈ വെളുത്ത സാധനം മാക്സിമം ചിരണ്ടിക്കളയണം. അതാണ് ഇതിന് കയ്പ്പ് തരുന്നത്. അപ്പം അത് മാക്സിമം നമുക്കത് മാറ്റിക്കളയണം. നാരങ്ങയുടെ തൊലി നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസ് വേണം, അധികം പൊടിഞ്ഞു പോകരുത്. അതേ രീതിയിൽ എടുക്കണം. ഇനി നമുക്കിത് കറി വയ്ക്കാം. നാരങ്ങ തൊലി നമ്മൾ ചട്ടിയിലാക്കി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളപ്പിച്ച് ഊറ്റിക്കളയണം. ഒരു 5 മിനിറ്റ് നേരം ഇരുന്നാൽ മതി. 5 മിനിറ്റായി. നമുക്കത് വെള്ളം ഊറ്റിക്കളയാം. കറി തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് മൂപ്പിക്കാനായിട്ട് കടുക് 1 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1/2 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ ഒരു പച്ചമുളക് അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില, 2 പച്ചമുളക് നന്നായി മൂപ്പിച്ചത്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ കായം, ഇത് വാട്ടി വെച്ച ഓറഞ്ചിൻ്റെ തൊലി ചേർത്ത് കൊടുക്കാം. ഇതൊരു 5 മിനിറ്റ് നേരം ഇളക്കിക്കൊണ്ടിരിക്കുക. ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, പച്ചമണം മാറുന്നതിന് വരെ ആക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു 5 സ്പൂൺ ശർക്കര, ഉപ്പ് ആവശ്യത്തിന്. ഇനി എല്ലാം കൂടെ നന്നായി ഇളക്കി കൊടുക്കുക. ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. തിളം വന്നു കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഒരു 15 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. ഓറഞ്ച് തൊലി കറിയുടെ റെഡിയായി. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതാണ് ഓറഞ്ച് കറി. കണ്ടാൽ ഇഞ്ചിക്കറി പോലെ തോന്നും. ഇതിൻ്റെ ടേസ്റ്റ് അപാരമാണ്. ഇതിന് മധുരം, പുളി, എരിവ്, പിന്നെ ഓറഞ്ചിൻ്റെ ഒരു പ്രത്യേക ഒരു എന്തായാലും ടേസ്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ കഴിച്ച് തന്നെ നോക്കണം. അത്രയും ടേസ്റ്റാണ്. പക്ഷെ ചോറിനോട് കൂടി കഴിക്കണം. തന്നെ കഴിക്കുമ്പം നമുക്ക് ആ കയ്പ്പ് ഫീൽ ചെയ്യും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു ഫോർ വാച്ചിങ്.